എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ കാർട്ടൂൺ വീഡിയോയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. നമ്മളിന്ന് വരയ്ക്കാൻ പോകുന്നത് നമ്മുടെ ചെറിയ ഹെൽപ്പ് 20 വർഷത്തെ ഇടതുപക്ഷ സഹയാത്രികൻ എന്ന കുപ്പായം അഴിച്ചുവെച്ചിട്ട് അദ്ദേഹം പഴയ ലാവണത്തിലേക്ക്, അതായത് കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം തിരിച്ചെത്തിയപ്പം അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം മറ്റേ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു മുഖ്യമന്ത്രിയുടെ പ്രിയങ്കരനായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് അദ്ദേഹത്തിന് മനംമാറ്റം തോന്നി. അദ്ദേഹം 20 വർഷത്തെ ബന്ധം അവസാനിപ്പിച്ച് കോൺഗ്രസിലോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അവിടുത്തെ ചില രഹസ്യങ്ങളൊക്കെ അറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രഹസ്യങ്ങളൊക്കെ അറിയാം. അപ്പം കൂടെ കിടക്കുന്നതിനുള്ള രാപ്പിഞ്ഞ അറിയൂ എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ ഇടതുപക്ഷ പിന്നെ LDFൽ ആയിരുന്നപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെ കിടന്ന സമയത്തെ കാര്യങ്ങളൊക്കെ അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം LDFൽ CPMൽ UDFൽ കോൺഗ്രസിലോട്ട് വരുമ്പോഴും അവിടുത്തെ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്ന് അങ്ങനെ അദ്ദേഹം ചാനലുകൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കുറേ ചീങ്കണ്ണികൾ ഉണ്ടെന്നാണ്. ഒരു പ്രധാന ചീങ്കണ്ണിയുണ്ട്, CM രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു മുതു ചീങ്കണ്ണി. അപ്പം ആ ചീങ്കണ്ണിയാണ് മുഖ്യമന്ത്രിയെ വഴിതെറ്റിക്കുന്നത്. ആ ചീങ്കണ്ണി പൊതുവെ സാധാരണക്കാരെയോ അല്ലെങ്കിൽ ജനങ്ങളെയോ നേതാക്കളെയോ മുഖ്യമന്ത്രിയോട് അടുപ്പിക്കാതെ ചീങ്കണ്ണിയുടേതായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ഉപയോഗിക്കുക എന്നാണ് അദ്ദേഹം അഭിമുഖത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് നമുക്കിന്നൊരു വിഷയമാക്കാം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. അപ്പോൾ ഈ ചീങ്കണ്ണിയുടെ ഈ ഒരു ഐഡിയ നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മുടെ പഴയ ഒരു മുത്തശ്ശി കഥയുണ്ട്, ഒരു ചീങ്കണ്ണിയുടെയും കുരങ്ങൻ്റെയും. ഇത് ഈ കുരങ്ങൻ്റെ കരള് പറിച്ചെടുത്ത് തിന്നുകഴിഞ്ഞാൽ അസുഖം മാറുമെന്നും ഈ ചീങ്കണ്ണിയുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മുതൽ ഇത് കരള് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചീങ്കണ്ണി ഈ കുരങ്ങനെ കൊണ്ട് പോവുകയാണ്. അപ്പം നടുക്കെത്തിയപ്പോഴാണ് ഈ കാര്യം ചീങ്കണ്ണി മുതലോ മറ്റേ കുരങ്ങനോട് പറയുന്നത്, നിന്റെ കരളെടുക്കാൻ കൊണ്ടുപോകുന്നു. അപ്പോഴാണ് കുരങ്ങൻ പറയുന്നത്, അയ്യോ അത് നേരത്തെ പറയേണ്ടായിരുന്നു, ഞാൻ നമ്മുടെ അത്തിമരത്തിൻ്റെ കൊമ്പിൽ വെച്ചിട്ടാണ് വന്നത്, ഇപ്പം എൻ്റെ കയ്യിൽ കരളില്ലെന്ന്. അപ്പം അതുപോലെ മുഖ്യമന്ത്രിക്ക് മുന്നേ 2 ചങ്കുണ്ട്, ഒരു ചങ്ക് എടുത്താലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ വഴി നടുക്ക് വെച്ച് കുരങ്ങൻ പറയുന്നു എൻ്റെ ചങ്കെടുക്കാനായിട്ട് കൊണ്ടുപോകുമെന്ന്. പക്ഷെ അത് മുഖ്യമന്ത്രി ഇങ്ങനെ ഈ ചങ്കിൻ്റെ കാര്യം ചങ്ക് മരത്തെ വെച്ച് അല്ലെങ്കിൽ AK സിലിണ്ടർ വെച്ചിരിക്കുകയെന്ന് പറഞ്ഞ് രക്ഷപ്പെടുമെന്ന് നമുക്കറിയത്തില്ല. എന്നാലും ആ ഒരു കഥയാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു നദിയുടെ നദി കടക്കുവാണ്. അപ്പോൾ ആ നദിയുടെ ആ ഒരു ലൈനാണ് നമ്മൾ ഇപ്പം വരയ്ക്കുന്നത്. അപ്പം അതൊരു വളയാതെ വരയ്ക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വരയ്ക്കാം. നമ്മളിപ്പോൾ ഒരു നദി അല്ലെങ്കിൽ ഒരു ഹൊറൈസൺ ലൈനൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ഒരു കാർട്ടൂൺ വരയ്ക്കുമ്പോൾ ഈ പേപ്പറിൻ്റെ നെയർ പകുതി വെച്ച് വരച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയുടെ അഭംഗിയാണ്, നെയർ പകുതി വെച്ച്. അപ്പോൾ ഈ പകുതിക്ക് താഴെയോ പകുതിക്ക് മുകളിലോ വെക്കുന്നതാണ് ഒരു ഭംഗി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പകുതിക്ക് താഴെയാണ് എടുത്തിരിക്കുന്നത്. ഈ മറ്റേ നദിയിലെ വെള്ളമാണ് ഇത്. ഇനി നമുക്ക് മുതലേ ചീങ്കണ്ണിയെ വരയ്ക്കാം. അപ്പം ചീങ്കണ്ണി ഇങ്ങനെ സന്തോഷത്തിലാണ്. ഇതിൻ്റെ ആ പുറത്തെ ഭാഗം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, ബാക്കി ഭാഗം വെള്ളത്തിനടിയിലാണ്. ഇതിൻ്റെ ഈ തുമ്പ് വാലിൻ്റെ തുമ്പ് ഭാഗം മാത്രം നമ്മളിങ്ങനെ വെള്ളത്തിന് മുകളിലോട്ട് വച്ചിരിക്കുന്നു, ഇങ്ങനെ പോവുകയാണ്.
കാണാലല്ലേ ഇതിന്റെ റഫ് നമുക്ക് ചിങ്ങണി കഴിഞ്ഞു നീങ്ങാണ് അപ്പോൾ ഇതിൻ്റെ ഇത് മുഖ്യമന്ത്രിയും തോളിലേറ്റിയാണ് ഇത് കൊണ്ടുപോകുന്നത് ഇതിൻ്റെ മുഖ്യമന്ത്രിയുടെ ചങ്കെടുക്കാൻ കൊണ്ടുപോവാണ് അപ്പോൾ മുഖ്യമന്ത്രി രണ്ട് ചങ്കുണ്ടെങ്കിലും അത് ഈ മറ്റേ കഥയിലെ കൊരങ്ങം പറഞ്ഞ പോലെ എന്തെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് രക്ഷപ്പെടുമെന്ന് നമുക്കറിയത്തില്ല പക്ഷെ എന്നാലും അതിൻ്റെ തോളിൽ ഇപ്പൊ കയറിയിരിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയെയും കൊണ്ട് ചീങ്കണ്ണി അങ്ങ് മുന്നോട്ട് പോവുകയാണ് അപ്പം ഇതിൻ്റെ ഈ കരയിൽ നമുക്ക് ആ ഒരു മരം കൂടെ വരച്ച് ചേർത്തേക്കാം മരം എന്ന് പറഞ്ഞാൽ പാർട്ടി ആസ്ഥാന AKG സെൻ്ററാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പം ഈ മരത്തിൽ വെച്ചിട്ടാണ് കരൽ വെച്ചിട്ടാണ് ചങ്ക് വെച്ചിട്ടാണ് പോകുന്നതെന്നാണ് നമ്മുടെ കഥയിലെ കൊരങ്ങം പറഞ്ഞത് മുഖ്യമന്ത്രി അത് അത് പറയുമെന്ന് നമുക്കറിയത്തില്ല ഇതാണ് ഈ കാർട്ടൂണിൻ്റെ റഫ് ഇതാണ് നമുക്കിനി അത് ഇങ്ക് ചെയ്യാം അപ്പോൾ കാർട്ടൂൺ ഫിനിഷായിട്ടുണ്ട് ഇതാണ് ആ വാർത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചീങ്കണ്ണി ഉണ്ടെന്ന് ചെറിയ അനുഭവിപ്പ് ഇതാണ് വാർത്ത അപ്പം
ചീങ്കണ്ണിയുടെ പുറത്താണ് പിണറായിയുടെ സഞ്ചാരം. ചീങ്കണ്ണി ചീങ്കണ്ണിയുടെ സ്വന്തം സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി എന്തു പറഞ്ഞ് രക്ഷപ്പെടും എന്ന് നമുക്കറിയത്തില്ല. അത് അതിൻ്റെ കഥയുടെ അന്ത്യഭാഗം നമുക്ക് പിന്നീട് അറിയാനിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഈ കാർട്ടൂൺ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ കാർട്ടൂൺ ക്ലാസ്സിൽ നിന്ന് തൽക്കാലം വിട പറയുന്നു. ഹക്കു.